നമസ്കാരം. ഇരട്ട ഭൂകമ്പം തകർത്തു തരിപ്പണമാക്കിയ വെനസ്വേലയിൽ നിന്നും അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞ ബഹുനില മന്ദിരങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെയാണ് ഈ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിൽ കോൺക്രീറ്റിന് പകരം വ്യാപകമായി തെർമോക്കോൾ ഉപയോഗിച്ചതായി കണ്ടെത്തിയത്. ദുരന്തത്തിൽ ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച മരണസംഖ്യ 1430 ഉയർന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് വെനസ്വേലയെ നടുക്കിക്കൊണ്ട് റിക്ടർ സ്കെയിലിൽ 7.2, 7.5 തീവ്രത രേഖപ്പെടുത്തിയ 2 ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടായത്. തലസ്ഥാനമായ കാരക്കാസിന് സമീപമുള്ള തീരദേശ സംസ്ഥാനമായ ലാ ഗവറിയിലാണ് ഭൂകമ്പം ഏറ്റവും കൂടുതൽ നാശം വിതച്ചത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധ സംഘങ്ങളും പ്രാദേശിക രക്ഷാപ്രവർത്തകരും ഇവിടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തിരച്ചിൽ തുടരുകയാണ്. വെനസ്വേല കഴിഞ്ഞ 123 വർഷത്തിനിടെ സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ ദുരന്തമാണിതെന്ന് പ്രമുഖ രാഷ്ട്രീയ നേതാവ് ജോർജ് റോഡ്രിഗസ് വ്യക്തമാക്കി. ദുരന്തത്തിൽ 3000-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും അത്ര തന്നെ ആളുകൾ താൽക്കാലിക അഭയകേന്ദ്രങ്ങളിൽ കഴിയുകയുമാണ്. എന്നാൽ പ്രതിപക്ഷം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 50,000-നടുത്ത ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. ഇതിനിടെയാണ് രക്ഷാപ്രവർത്തകരിൽ ഒരാൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ രാജ്യത്തെ ഞെട്ടിച്ചത്. വെറും കൈകൊണ്ട് കെട്ടിടത്തിന്റെ ചുവരുകൾ അടർത്തി മാറ്റാൻ സാധിക്കുന്നതായാണ് വീഡിയോയിലുള്ളത്. പുറം ഭാഗത്തെ കോൺക്രീറ്റിന്റെ നേർത്ത പാളിയും ഉള്ളിൽ പൂർണ്ണമായും തെർമോക്കോളുമായിരുന്നു. ഒരു കാർഡ്ബോർഡ് പെട്ടി പോലെ കെട്ടിടങ്ങൾ തകർന്നടിഞ്ഞതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വീഡിയോ പകർത്തിയാൾ പറയുന്നുണ്ട്. മുൻ ഭരണാധികാരിയായ യുഗോ ഷാവേസിന്റെ കാലത്ത് നടപ്പിലാക്കിയ ഗ്രാൻഡ് ഹൗസിംഗ് മിഷൻ എന്ന സോഷ്യൽ ഹൗസിംഗ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച കെട്ടിടങ്ങളാണ് ഭൂകമ്പത്തിൽ ഭൂരിഭാഗവും തകർന്നത്. ഈ ഭവന പദ്ധതി വലിയൊരു സോഷ്യലിസ്റ്റ് തട്ടിപ്പാണെന്ന് ആരോപിച്ച് ജനങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. 1999-ലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ഭവനരഹിതരായവർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്. ആദ്യഘട്ടത്തിൽ നിയമങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങളും ഒക്കെ പാലിച്ചെങ്കിലും 2013-ൽ നിക്കോളാസ് മഡുറോ അധികാരമേറ്റതോടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി നിർമ്മാണ പ്രവർത്തനങ്ങൾ വൻതോതിൽ വേഗത്തിലാക്കുകയായിരുന്നു എന്ന് വിദഗ്ധർ പറയുന്നു. ലാഗവറയിലെ ഇത്തരമൊരു ഫ്ളാറ്റ് സമുച്ചയത്തിലെ 4 കെട്ടിടങ്ങളിൽ 3 പൂർണ്ണമായും തകർന്നു. 960ഓളം അപ്പാർട്ട്മെന്റുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവശിഷ്ടങ്ങൾക്കിടയിൽ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതിന് കൃത്യമായി കണക്ക് പോലുമില്ല. അമേരിക്കൻ ജിയോളജിക്കൽ സർവേയുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം ഈ ഇരട്ട ഭൂകമ്പത്തിൽ മരണസംഖ്യ 10,000 കടന്നേക്കാം. അങ്ങനെ സംഭവിച്ചാൽ ലാറ്റിൻ അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭീതിതമായ ദുരന്തങ്ങളിലൊന്നായി ഇത് മാറും. വിദേശ രക്ഷാപ്രവർത്തകർ എത്തുന്നതിന് മുൻപ് ദിവസങ്ങളോളം പ്രദേശവാസികളും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ആളുകളെ പുറത്തെടുത്തത്. നിലവിൽ 1600-ലധികം വിദേശ രക്ഷാപ്രവർത്തകർ രാജ്യത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. യൂറോപ്പിൽ നിന്നുള്ള കൂടുതൽ രക്ഷാപ്രവർത്തകർ വെനസ്വേലയിലേക്ക് വരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും യാത്രാ സൗകര്യങ്ങൾ പരിമിതമാണ്. കാരക്കാസിലേക്കുള്ള ഏക അന്താരാഷ്ട്ര വിമാനത്താവളമായ സിമോൺ ബൊലീവർ എയർപോർട്ടിന് ഭൂകമ്പത്തിൽ കടുത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചതാണ് ഇതിന്റെ പ്രധാന കാരണം. അവശിഷ്ടങ്ങൾ മാറ്റാനുള്ള വലിയ യന്ത്രസാമഗ്രികളുടെ കുറവും തുടർച്ചയായി ഉണ്ടാകുന്ന ആഫ്റ്റർ ഷോക്കുകളും നിലവിൽ രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാവുന്നുണ്ട്. വർഷങ്ങളായുള്ള ഭരണപരമായ കെടുകാര്യസ്ഥതയും അമേരിക്കൻ ഉപരോധങ്ങളും വെനസ്വേലയുടെ നിർമ്മാണ മേഖലയെ തന്നെ തകർത്തിരുന്നു. നിക്കോളാസ് മഡുറോ പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് ജനുവരിയിൽ അധികാരമേറ്റ താൽക്കാലിക പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് ലാഗവറയെ ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചു. ദുരന്ത മേഖലയിലുള്ള റോഡുകളിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് അടിയന്തര വാഹനങ്ങളുടെ സുഗമമായ യാത്ര ഉറപ്പാക്കാനാണെന്ന് സർക്കാർ അറിയിച്ചെങ്കിലും ഇത് ജനങ്ങൾക്കിടയിൽ അതൃപ്തിയും ഉണ്ടാക്കിയിട്ടുണ്ട്.